പ്രീവിയസ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ഇൻറ്റേർണൽ ആർക്കിടെക്ചറോ 8085 മൈക്രോ പ്രോസറിൻ്റെ കോമ്പണൻസിനെ കുറിച്ചിട്ടാണ്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രക്ചർ, അതിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോമ്പണൻസ് ഏതൊക്കെയാണെന്നാണ്. അതിൽ മെയിനായിട്ടുള്ള അരിത്തമാറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ്, ALU, രജിസ്റ്റേഴ്സ്. നിലവിൽ നമ്മൾ രജിസ്റ്റേഴ്സ് ആയിരുന്നു ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ രജിസ്റ്റേഴ്സിൽ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതെന്ന് പറയുന്നത് ജനറൽ പർപ്പസ് രജിസ്റ്റേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ ജനറൽ അക്യുമുലേറ്റർ രജിസ്റ്റർ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ടെമ്പററി രജിസ്റ്റേഴ്സ് ഡിസ്കസ് ചെയ്താണ്. ഫ്ലാഗ് രജിസ്റ്റേഴ്സ്, ആ ഫ്ലാഗ് രജിസ്റ്ററിൽ തന്നെ 5 ഫ്ലിപ്പ് ഫ്ലോപ്സ് അല്ലെങ്കിൽ 5 ഡിഫറെൻറ്റ് രജിസ്റ്റേഴ്സ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ആ ഇൻഡിക്കേഷൻ യൂസ് ചെയ്യുന്ന ഫ്ലിപ്പ് ഫ്ലോപ്സ് ഏതൊക്കെയാണെന്നുള്ളതും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. ഇൻസ്ട്രക്ഷൻ രജിസ്റ്റേഴ്സ് ആൻഡ് ഡീകോഡേഴ്സും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിൽ അതായത് ഈ പോർഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. ടെമ്പററി WZ, ടെമ്പററി രജിസ്റ്റേഴ്സ്, DC, DEHL എന്ന് പറയുന്നതൊക്കെ ജനറൽ പർപ്പസ് രജിസ്റ്റേഴ്സ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ 8-bit രജിസ്റ്റേഴ്സും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് ഇവിടെ സ്റ്റാക്ക് പോയിൻറ്റേഴ്സാണ്. സ്റ്റാക്ക് പോയിൻറ്ററും പ്രോഗ്രാം കൗണ്ടറും, അതായത് നമ്മുടെ 16-bit രജിസ്റ്ററാണ് ഇത്. അപ്പോൾ അതിൻ്റെ കേസാണ് ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. വാട്ട് ആർ ദ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് 16-bit രജിസ്റ്റേഴ്സ് ഇൻ 8085 മൈക്രോ പ്രോസസർ. അപ്പോൾ അതിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് 16-bit രജിസ്റ്റർ എന്ന് പറയുന്നത് പ്രോഗ്രാം കൗണ്ടറാണ്. അപ്പോൾ പ്രോഗ്രാം കൗണ്ടർ എന്ന് പറയുന്നതും ആക്ച്വലി സ്റ്റാക്ക് പോയിൻ്റർ എന്ന് പറയുന്നതും അതൊരു മെമ്മറി പോയിൻ്ററാണ്. അതിൽ പ്രോഗ്രാം കൗണ്ടർ എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, അത് നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ മൈക്രോ പ്രോസസറിലേക്ക് ഇൻസ്ട്രക്ഷൻ വരാം. ആ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കൺട്രോൾ യൂണിറ്റൊക്കെ ഉണ്ട്. അത് ഒരു ഡിഫറെൻറ്റ് ടൈമിങ്സ് അല്ലെങ്കിൽ ഒരു പ്രയോറിറ്റി ബേസിലൊക്കെ ആയിരിക്കും നമ്മളത് ചെയ്യുന്നുണ്ടാവുക. കാരണം നമ്മളിപ്പോൾ ഒരു കമ്പ്യൂട്ടറിലേക്ക് അറ്റ് എ ടൈം എന്നാണ് ഒരുപാട് ഫംഗ്ഷൻ, ചിലപ്പം പ്രിൻ്റർ കണക്ട് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ അഡീഷന് വേണ്ടിയിട്ട് 1 and 2 ആഡ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരുപാട് കോപ്പി ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കാം, ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കാം. അങ്ങനെ ഒരുപാട് ടാസ്ക് അറ്റ് എ ടൈം നമ്മൾ ആ മൈക്രോ പ്രോസസറിന് കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതൊക്കെ സ്റ്റോർ ചെയ്യുന്നത്, ഈ പ്രോസസ്സൊക്കെ ടെമ്പററി നമ്മൾ കൊടുക്കുന്നതൊക്കെ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടാസ്ക്കാണ്, ഇൻസ്ട്രക്ഷനാണ്. ആ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഗാലറി, അതേപോലെ SBIൻ്റെ ആപ്പ്, പല ആപ്സൊക്കെ ഇതിൽ ഇങ്ങനെ സെല്ല്, ഈ മൈക്രോ പ്രോസസറിൻ്റെ മെമ്മറിയിൽ ഈ സെല്ലിൻ്റെ ഉള്ളിലാണ് കൊണ്ടുപോയിട്ട് അവർ സ്റ്റോർ ചെയ്യുന്നത്, ടെമ്പററി ആണെങ്കിൽ കൂടി. എന്നിട്ടാണ് അവർ ഇന്നതൊക്കെ ചെയ്യണം എന്നുള്ളത് പ്രോസസ്സർ ആ ഒരു ടാസ്ക് അല്ലെങ്കിൽ എക്സിക്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇതിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോഴെന്തറിയണം, ഇത് ഏത് സെല്ലിലാണ്? നമുക്കറിയാം 65,536 അഡ്രസ് ലൈൻസ് നമുക്ക് പോസിബിളാണ്. അതായത് ഈ ഒരു ഹൈറ്റിൽ ഇത്രയും 0000 to FF വരെയുള്ള അഡ്രസ്സ് ലൊക്കേഷൻസ് നമുക്ക് പോസിബിളാണ്. അത് എവിടെയാണ് ഇട്ടത് എന്നുള്ളത് നമ്മൾ എങ്ങനെ അറിയും? അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ടാണ് ഇതിന് അഡ്രസ്സസ് കൊടുത്തിരിക്കുന്നത്. ഈ ഓരോ സെല്ലിന് കറസ്പോണ്ടിങ് ആയിട്ടും, അല്ലെങ്കിൽ അവിടെ ആയിരിക്കും നമ്മൾ ഡാറ്റ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ കണ്ടൻറ്റ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ മൈക്രോ പ്രോസസറിന് കൊടുക്കുന്ന ടാസ്കിൻ്റെ കണ്ടൻറ്റ് ഇവിടെ ആയിരിക്കും മൈക്രോ പ്രോസസർ കൊണ്ടുപോയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ആ വർക്ക് അല്ലെങ്കിൽ എക്സിക്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രോസസറിന് അറിയണം ഇത് എവിടെ എങ്ങനെയാണ് കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യണം, കറക്റ്റ് സമയത്ത് ഓരോ ഇൻസ്ട്രക്ഷൻ വരുമ്പോഴും ഒരാൾ പറയണം, ഇന്ന സെല്ലിലാണ് ഉള്ളത്, നിങ്ങൾ ഈ അഡീഷൻ പറഞ്ഞത് ഇന്ന സെല്ലിലാണ്, ഡൗൺലോഡിങ് പറഞ്ഞത് ഇന്ന സെല്ലിലാണ്. അപ്പോൾ ആ ടാസ്ക് എവിടെയാണ് അതിൻ്റെ പ്രോഗ്രാംസ് അല്ലെങ്കിൽ അതിൻ്റെ കോഡിങ് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന പ്രോസസ്സർ, അത് ഒരാൾ ഇന്നിടത്തേക്കാണ് ഉള്ളത് എന്നുള്ളത് പോയിൻ്റ് ചെയ്ത് കൊടുക്കണം. ആ ഡ്യൂട്ടിയാണ് ആർക്കുള്ളത്, നമ്മുടെ പ്രോഗ്രാം കൗണ്ടറിന് ആക്ച്വലി ഉള്ളത്. പ്രോഗ്രാം കൗണ്ടർ എന്താണ് ചെയ്യാന്ന് വെച്ചാൽ, അതൊരു പോയിൻ്ററാണ്. നമ്മൾ ഏതാണോ അടുത്ത ഇൻസ്ട്രക്ഷൻ നമ്മുടെ പ്രോസസ്സറിനെ എക്സിക്യൂട്ട് ചെയ്യേണ്ടത് ആ അഡ്രസ് ലൊക്കേഷനിലേക്ക് പോയിൻ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമ്മുടെ പ്രോഗ്രാം കൗണ്ടറിന് ഉള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരുപാട് ഡാറ്റാസ് അല്ലെങ്കിൽ കണ്ടൻറ്റ് നമ്മൾ വരും, കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ടാസ്ക് അല്ലെങ്കിൽ വർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പ്രോസസറിന്. അപ്പോൾ പ്രോസസർ ഇതൊക്കെ സൂക്ഷിച്ചിരിക്കും, നമ്മുടെ രജിസ്റ്റേഴ്സിൽ മെമ്മറിയിലായിരിക്കും സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഓരോന്നും അതിൻ്റേതായ സമയത്ത് അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത ഇൻസ്ട്രക്ഷനിലേക്ക് പോകുന്നത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ടാസ്ക് കഴിഞ്ഞ് അടുത്ത ഇൻസ്ട്രക്ഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ നെക്സ്റ്റ് ഇൻസ്ട്രക്ഷൻ പോയിൻ്റ് ചെയ്യുക എന്നുള്ളതാണ്. എക്സിക്യൂട്ട് ചെയ്യേണ്ട അടുത്തതായിട്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ട ഇൻസ്ട്രക്ഷനിലേക്ക് കറക്റ്റ് ഒരു വഴികാട്ടിയായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഒരു പോയിൻ്റ് ചെയ്തിട്ട് നിൽക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ആക്ച്വലി ആർക്കുള്ളത്? നമ്മുടെ പ്രോഗ്രാം കൗണ്ടറിന് ഉള്ളത്. അപ്പോൾ എക്സിക്യൂട്ട് ചെയ്യേണ്ട ഇൻസ്ട്രക്ഷൻ ഏതാണോ അത് നോക്കിയിട്ട് വേണം പ്രോഗ്രാം കൗണ്ടർ പോയിൻ്റ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ മേ ബി അത് എപ്പോഴും നമുക്ക് എന്താണ് ഒരു അഡ്രസ് ലൊക്കേഷനിലേക്കായിരിക്കും അതൊരു പോയിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എവിടെയാണോ പോയിൻ്റ് ചെയ്തിരിക്കുന്നത് അതായിരിക്കും പ്രോസസ്സർ എന്ത് ചെയ്യുക, എക്സിക്യൂട്ട് ചെയ്തിട്ട്, അതായത് ആ വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുക, അതിന് നേർക്ക് ഏതാണോ വർക്ക് ഉള്ളത് അല്ലെങ്കിൽ പ്രോഗ്രാം ഉള്ളത് അതായിരിക്കും എക്സിക്യൂഷൻ നടക്കുന്നുണ്ടാവും. അതാണ് പ്രോഗ്രാം കൗണ്ടർ. അതൊരു ശ്രദ്ധിക്കുക, ഇറ്റ്സ് എ 16-bit രജിസ്റ്ററാണ് നമ്മുടെ പ്രോഗ്രാം കൗണ്ടർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മുടെ 8085 വേറൊരു 16-bit രജിസ്റ്റർ എന്ന് പറയുന്നതാണ് സ്റ്റാക്ക് പോയിൻ്ററാണ്. വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാക്ക് പോയിൻ്ററാണ് ഇത്. അപ്പം നമ്മൾ സ്റ്റാക്ക് എന്താണെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്, മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റാം എന്ന് പറയുന്നത് എന്താണ്? അതൊരു റാൻഡം ആക്സസ് മെമ്മറി എന്നാണ് നമ്മൾ പറയുക. അതൊരു നമ്മളിപ്പോൾ ഒരു അഡ്രസ്സ്, ഏതെങ്കിലും ഒരു അഡ്രസ്സ് യൂസർക്ക് എന്നാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റാമിൻ്റെ സ്പേസ് നമ്മൾ കൊടുക്കുക. ആ ഒരു ഏരിയനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഏരിയ ഇൻ ദ റാം മെമ്മറി. അതിനെ നമ്മൾ, അല്ലെങ്കിൽ റീഡ് റൈറ്റ് മെമ്മറീനെ നമ്മൾ എന്ത് പറയുന്നത്? ആ യൂസർക്കാണ് അത് റീഡ് ചെയ്തെടുക്കാനും ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് യൂസർക്കാണ്. അപ്പോൾ സ്റ്റാക്ക് ഈസ് എൻ ഏരിയ ഇൻ ദ റീഡ് റൈറ്റ് മെമ്മറി ഡിഫൈൻഡ് ബൈ ദ യൂസർക്കാണ് അത് ഡിഫൈൻ ചെയ്യുന്നത്. നമ്മളിവിടെ സ്റ്റോർ ചെയ്യണം എന്നുള്ളത് നമ്മളാണ് റാമിൽ തീരുമാനിക്കുന്നത്. അപ്പോൾ അതിനെയാണ് നമ്മൾ സ്റ്റാക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെ സ്റ്റാക്ക് എന്ന് പറയുന്നത് ആക്ച്വലി ഇതിനെയാണ് നമ്മളൊരു സ്റ്റാക്ക്, ഇതൊരു സ്റ്റാക്കാണ്. സ്റ്റാക്ക് എന്ന് ഉദ്ദേശിച്ച മെമ്മറി. നമ്മളിപ്പോൾ പറഞ്ഞു ഒരുപാട് ടാസ്ക് ഇതെല്ലാം കൂടി കൊണ്ടുപോയിട്ട് മൈക്രോ പ്രോസസ്സർ എവിടെയാണ് വെച്ചിരിക്കുന്നത്? ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഈ റാമിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ സ്പേസ് അല്ലെങ്കിൽ ആ ഏരിയനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്റ്റാക്ക് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ഏതാണോ ഡാറ്റാസ് പറഞ്ഞിരിക്കുന്നത് ആ സമയത്ത് അവിടെ പോയിട്ടാണ് ഇതൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഈ പ്രോഗ്രാമൊക്കെ എക്സിക്യൂട്ട് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് ഡിസ്പ്ലേ ചെയ്തിട്ട് അവർ കാണിക്കുന്നത്. ഇവിടെ നിന്നാണ് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അത് പോയിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആരെ യൂസ് ചെയ്യുന്നത്? പ്രോഗ്രാം കൗണ്ടറെ യൂസ് ചെയ്യുന്നത്. സ്റ്റാക്ക് പോയിൻ്റർ എന്ന് പറഞ്ഞാൽ ആ സ്റ്റാക്ക് ഏതാണ് കറക്റ്റ് ഉള്ളത് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യും. ഇപ്പോൾ സ്റ്റാക്ക് എന്ന് പറയുന്നത് റാമിലുള്ള ഒരു ഏരിയനാണ് നമ്മൾ സ്റ്റാക്ക് എന്ന് പറയുന്നത്. ഇറ്റ്സ് ഡിഫൈൻഡ് ബൈ ദ യൂസർ ഡിഫൈൻ ചെയ്യുന്നതാണത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാക്ക് പോയിൻ്റർ എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റാക്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ പ്രോഗ്രാമർ ഒരു ടെമ്പററി സ്റ്റോറേജിന് വേണ്ടിയിട്ട് മാത്രമാണ് ഏത് യൂസ് ചെയ്യുന്നത്? നമ്മുടെ റാമിലുള്ള ആ സ്പേസ് അല്ലെങ്കിൽ ആ ഏരിയ നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഫോട്ടോ എപ്പോഴും സേവ് ആവുന്നത് റോമിലാണ്, പക്ഷേ ടെമ്പററി ആയിട്ട് എന്താണ് അത് ഓപ്പൺ ചെയ്ത് പോകുന്നത് റാമിലാണ്. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നത് നമ്മുടെ റാമിലാണ്, പക്ഷേ ഫോട്ടോ സേവ് ആവുന്നത് എവിടെയാണ്? റോമിലാണ്. അപ്പോൾ ആക്ച്വലി നമുക്ക് എന്ത് പറയാം? റാമിൽ നമ്മൾ ടെമ്പററി ആയിട്ട് ഒരു ടെമ്പററി മെമ്മറിയാണ് റാം. അത് എങ്ങനെ ഡിഫൈൻ ചെയ്യണം എന്നുള്ളത് യൂസർക്ക് തീരുമാനിക്കാം. സേവിങ് പക്ഷെ നടക്കുന്നത് റോമിലായിരിക്കും. അതിൻ്റെ ഇനീഷ്യൽ കോഡിങ് അതൊക്കെ സ്റ്റോർ ചെയ്യുന്നത് പക്ഷേ റാമിലായിരിക്കും. അതുകൊണ്ടാണ് റാമിൻ്റെ സ്പേസ് കൂട്ടുമ്പോൾ ആ സിസ്റ്റത്തിൻ്റെ സ്പീഡ് കൂടുക എന്ന് പറയുന്നത്. കാരണം പെട്ടെന്ന് അത് സ്റ്റോർ ചെയ്യാൻ പറ്റും, വേഗം ടെമ്പററി സ്റ്റോറേജ് ആയിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ പെട്ടെന്ന് എക്സിക്യൂഷൻ നടക്കും, ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാണ് സ്റ്റാക്കിൻ്റെ ഒരു കാര്യം. വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ സപ്പോസ് ഒന്ന് അസ്യൂം ചെയ്യാം, ഒരു വലിയ ബാസ്ക്കറ്റ് എടുത്തു. നിങ്ങൾ ആ ബാസ്ക്കറ്റിൽ ഒരു എന്താണ് മൂന്ന് കളേഴ്സ് ഓഫ് ബോൾസ് നിങ്ങൾ ഇട്ടു. ആദ്യം നിങ്ങൾ റെഡ് ബോൾ ഇട്ടു അവിടെ ആ ബാസ്ക്കറ്റിൽ, പിന്നെ യെല്ലോ ബോൾ ഇട്ടു, പിന്നെ ബ്ലൂവിൻ്റെ ബോൾ ഇട്ടു. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ സ്റ്റാക്കും. നിങ്ങൾ ആ ബോളിന് പകരം ഇവിടെ എന്തായിരിക്കും? യൂസർ കൊടുക്കുന്ന കോഡിങ് അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻസ് ആയിരിക്കും. ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ പ്രോസസ്സറിന് കൊടുക്കുന്ന ടാസ്ക്കാണ് ഫോർ ഡിഫറെൻറ്റ് ആക്ടിവിറ്റീസ്. പല ടാസ്ക് എന്ന് പറയുന്നത് പല പ്രോഗ്രാംസ് വഴി അല്ലെങ്കിൽ കോഡിങ് വഴിയാണ് മൈക്രോ പ്രോസസ്സറിന് അങ്ങനെ അല്ലാണ്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ത്രൂ പ്രോഗ്രാമിംഗ് വഴിയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇന്നത് ചെയ്യണം, ഇന്ന റിസൾട്ട് എനിക്ക് വേണം എന്നുള്ളത് ത്രൂ പ്രോഗ്രാമിംഗ് വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ എക്സിക്യൂഷന് മുമ്പ് വരെയുള്ള റിസൾട്ടും അതിൻ്റെ കാര്യങ്ങൾ ടെമ്പററി ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മെമ്മറിയിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ സ്റ്റോർ ചെയ്യുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ബോളിൻ്റെ കാര്യം പറഞ്ഞു,
അതിലിടുമ്പോൾ ഈ RYB സപ്പോസ് നിങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞ ഓർഡർ എന്ന് പറഞ്ഞാൽ റെഡ്, യെല്ലോ, ബ്ലൂ. ഇപ്പം ഏറ്റവും ആ ബാസ്ക്കറ്റിൻ്റെ മുകളിലുള്ളത് ഏതാണ്? ബ്ലൂ കളർ ബോളാണ് ഉള്ളത്. അപ്പോൾ സ്റ്റാക്കിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ അതിൽ കൊണ്ടുപോയി ബോൾ ഇടുക എന്ന് പറയുന്നത് നിങ്ങൾ അതിൽ എന്താണ് ഒരു മെമ്മറിയിൽ കൊണ്ടുപോയി റൈറ്റ് ചെയ്യുക എന്നാണ്, ഒരു ഡാറ്റ റൈറ്റ് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. ഇപ്പം നമ്മൾ ആ ബോൾ ഇട്ട ഓപ്പറേഷൻ എന്താണോ അതാണ് ഒരു മെമ്മറിയിൽ നമ്മളൊരു ഡാറ്റ റൈറ്റ് ഓപ്പറേഷൻ ചെയ്യുമ്പോഴുള്ള കണ്ടീഷൻ. ഇനി നിങ്ങൾ അതിൽ നിന്ന് മെമ്മറിയിൽ നിന്ന് റീഡ് ചെയ്യുക എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ ബോൾ നിങ്ങൾ വിഡ്രോ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ സ്റ്റാക്കിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ അവിടെ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്ന ആ ബാസ്ക്കറ്റിൽ ഇപ്പോൾ ബോൾ 3 എണ്ണം ഒന്നാണ് ഒരേ ലെവലിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. ഈവൻ അങ്ങനെയാണെങ്കിൽ കൂടി സ്റ്റാക്കിൻ്റെ റൂൾ പ്രകാരം അല്ലെങ്കിൽ സ്റ്റാക്കിൻ്റെ ഒരു പ്രോസസ് പ്രകാരം എങ്ങനെയാണ് നമ്മൾ റീഡ് ചെയ്തെടുക്കുക? ലാസ്റ്റ് ഏതാണോ അതിൽ പോയിരിക്കുന്നത് അത് വേണം നമ്മൾ എന്ത് എടുക്കാൻ? ഫസ്റ്റ് പോയിട്ട് സോർട്ട് ചെയ്ത് റിട്രീവ് ചെയ്തെടുക്കുക എന്ന് പറയും. അപ്പോൾ ആ റിട്രീവ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ RYB റെഡ്, യെല്ലോ, ബ്ലൂ ആണ് പറഞ്ഞത്. അപ്പോൾ ആ ബാസ്ക്കറ്റിൽ നിങ്ങൾ ആദ്യം എടുക്കുന്ന ബോൾ ഏതായിരിക്കണം? ബ്ലൂ കളർ ബോളാണ് നമ്മൾ ലാസ്റ്റ് ഇട്ടത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് എടുക്കുന്നത് ഏതായിരിക്കണം? ബ്ലൂ കളറായിരിക്കണം എടുക്കേണ്ടത്. പിന്നെ ഏത് ബോളായിരിക്കണം? യെല്ലോ കളർ ബോളായിരിക്കണം എടുക്കേണ്ടത്. പിന്നെ ഏതായിരിക്കണം? റെഡ് കളർ ബോളായിരിക്കണം എടുക്കണം. അപ്പോൾ ഈ ഓർഡറിനെ അല്ലെങ്കിൽ ഇതിനെ നമ്മൾ റിട്രീവിങ് എന്ന് പറയുക. ഇതേപോലെ നിങ്ങളൊരു മെമ്മറീനെ ആലോചിച്ച് നോക്കുക. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരു ഡാറ്റ കൊണ്ടുപോയി അതിൽ റൈറ്റ് ചെയ്തതിന് നമ്മൾ ആ ഡാറ്റ റീഡ് ചെയ്തെടുക്കണം, ഡാറ്റ റിട്രീവ് ചെയ്തെടുക്കണം. അപ്പോഴെന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, അതിൻ്റെ മേളിൽ ഏതാണോ ഡാറ്റ വരുന്നത്, മേളിലെന്ന് ഉദ്ദേശിച്ചത് ലാസ്റ്റായിട്ട് അതിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്നത് ഏതാണോ അതായിരിക്കും ഫസ്റ്റ് എന്ത് ചെയ്യുക? റിട്രീവ് ചെയ്തെടുക്കുക. അതിനെയാണ് നമ്മൾ LIFO സ്ട്രക്ചർ എന്ന് പറയുന്നത്, ലാസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട്. ഇതാണ് ഒരു സ്റ്റാക്കിൽ നമ്മൾ മെമ്മറി സ്റ്റോർ ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ ഡാറ്റ സ്റ്റോർ ചെയ്യുന്ന സമയത്തും ഡാറ്റ റിട്രീവ് ചെയ്യുന്ന സമയത്തും ഉണ്ടാകുന്ന ഓപ്പറേഷൻ എന്ന് പറയുന്നത് ലാസ്റ്റ് ഇൻ ആയത് ഫസ്റ്റ് ഔട്ടായിരിക്കും. LIFO ആയിരിക്കും അതിൻ്റെ ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും ഇതാണ് ഒരു മെമ്മറി ലൊക്കേഷൻ എങ്കിൽ ഇതിൻ്റെ ടോപ്പ് എപ്പോഴും ഇനീഷ്യലൈസ് ചെയ്തിരിക്കുന്നത് 000H ആണ്. 000 എന്ന് ഉദ്ദേശിച്ചത് ഇതൊരു 16 ബിറ്റ് അഡ്രസ്സാണ്. നമുക്കറിയാം ഡാറ്റയാണ് 8 ബിറ്റിൻ്റെ കണ്ടീഷൻ വരുന്നത്, അല്ലെങ്കിൽ നമ്മളെ പ്രോസസ്സറാണ് 8 ബിറ്റ്. പക്ഷേ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അഡ്രസ് ലൈൻസ് അല്ലെങ്കിൽ അഡ്രസ് മെമ്മറി ലൊക്കേഷൻസിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 16 ബിറ്റാണ്. അപ്പോൾ 000 എന്ന് പറയുന്നത് ആ മെമ്മറി ലൊക്കേഷൻ്റെ ടോപ്പിലാണ്, ആ സ്റ്റാക്കിൻ്റെ ടോപ്പിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, താഴോട്ട് വരുന്തോറും എന്താ സംഭവിക്കുക? 001, 002 അങ്ങനെ വന്ന് ലാസ്റ്റ് ഏറ്റവും ബോട്ടം ഓഫ് ദ സ്റ്റാക്ക് എന്ന് പറയുന്നത് എത്രയായിരിക്കും? FFFH ആണ്. അതാണ് 65,536 ഹെഡ്സ്. അത്രയും ഹെക്സ്. ഇതാണ് അതിൻ്റെ ഒരു ന്യൂമറിക്കൽ ടേംസിലേക്ക് നമ്മൾ ഈ ഹെക്സ് വാല്യൂവിനെ FFFHനെ മാറ്റുമ്പോൾ 67,536 അഡ്രസ് ലൈൻസ്, അതുപോലെ ഇതുപോലത്തെ ഡിഫറെൻറ്റ് സെൽസ്, അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള അഡ്രസ്സ് നമുക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ താഴോട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ വാല്യൂ അല്ലെങ്കിൽ അഡ്രസ് ലൊക്കേഷൻസ് ഇൻക്രീസ് ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു സ്റ്റാക്കിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത്, നമുക്ക് ഇതിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസർ പലതരത്തിലുള്ള ഇൻസ്ട്രക്ഷൻസ് യൂസ് ചെയ്യാം. അതായത് ഈ സ്റ്റാക്ക് വെച്ചിട്ട് അതിൽ മെയിനായിട്ട് വരുന്ന ഒരു ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് LXI ഇൻസ്ട്രക്ഷൻ നമ്മൾ യൂസ് ചെയ്യും. LXI. ആ LXI ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ആ ഒരു സ്റ്റാക്ക് പോയിൻറ്റിനെ ഇനീഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആരെ യൂസ് ചെയ്യുന്നത്? LXI, ക്യാപിറ്റൽ ലെറ്റർ LXI. അത് ഒരു 16 ബിറ്റ് അഡ്രസ്സിനെ ആയിരിക്കും എന്താണ് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. സപ്പോസ് ഞാൻ കൊടുത്തിരിക്കുകയാണ് LXI FFFE എന്ന് പറഞ്ഞിട്ടുള്ളിടത്ത് ഇനീഷ്യലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? അവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റാക്ക് പോയിൻ്റർ, ആ സ്റ്റാക്ക് പോയിൻ്റർ എങ്ങോട്ടേക്കായിരിക്കും പോയിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്? ഈ FFFE എന്ന് പറയുന്നിടത്തേക്കായിരിക്കും പോയിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സപ്പോസ് ഇവിടെ കൊടുത്തിരിക്കുന്നത് വെച്ചാൽ LXI SP എന്ന് ഉദ്ദേശിച്ച സ്റ്റാക്ക് പോയിൻ്ററാണ്. FF എന്ന് ഉദ്ദേശിച്ചത് അതിൻ്റെ അഡ്രസ് ലൊക്കേഷൻ. നമ്മൾ പറഞ്ഞല്ലോ 16 ബിറ്റ് അഡ്രസ്സാണ് ഇവിടെ കീപ്പപ്പ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എന്താണ് ഉദ്ദേശം എന്ന് വെച്ചാൽ, ഇവിടെ ഈ FFHലാണ് നമ്മുടെ സ്റ്റാക്ക് പോയിൻ്റർ എന്ത് ചെയ്തിരിക്കുന്നത്? പോയിൻ്റ് ചെയ്ത് വെച്ച് ഇരിക്കുന്നത്. അപ്പോൾ അടുത്ത വർക്ക് കഴിഞ്ഞിട്ട് എന്താണ് അടുത്ത ഇൻസ്ട്രക്ഷനിലേക്ക് പോവുള്ളൂ. ആ അടുത്ത ഇൻസ്ട്രക്ഷനിലേക്ക് പോയിൻ്റ് ചെയ്യുന്നത് ആരാണ്?
പ്രോഗ്രാം കൗണ്ടറാണ് നെക്സ്റ്റ് ഇൻസ്ട്രക്ഷൻ. അതായത് FFF നമുക്ക് മുകളിലേക്കാണ്, FFF0യിലേക്കാണെങ്കിൽ ആ FFF0യിലേക്ക് പോയിന്റ് ചെയ്യുന്ന ഉത്തരവാദിത്വം ഉള്ളത്, അതായത് നെക്സ്റ്റ് ഇൻസ്ട്രക്ഷനിലേക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഉള്ളത് പ്രോഗ്രാം കൗണ്ടറിനാണ്. അപ്പോൾ ഇതാണ് എപ്പോഴും ഇനീഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന 8085ൻ്റെ ഇൻസ്ട്രക്ഷനാണ് LXI വിത്ത് 16-bit അഡ്രസ്സ്. അത് വാട്ടെവർ FFFO 00 FFF1 അല്ലെങ്കിൽ FFFEO ഏതോ ആവാം, വാട്ടെവർ ദ 16-bit അഡ്രസ്സ്. ഇതാണ് അതിൻ്റെ ഇനീഷ്യലൈസ് ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷൻ. LXI ആണ് അതിൻ്റെ ഇൻസ്ട്രക്ഷൻ. ഇതൊരു ഇൻസ്ട്രക്ഷനാണ്. അത് ഇപ്പോൾ സപ്പോസ് വിചാരിക്കുക സ്റ്റാക്ക് ഒരാൾ ഇനീഷ്യേറ്റ്, അതായത് പോയിൻ്റ് ചെയ്ത് ഇന്നടുത്താണ് ഉള്ളത് ഇനീഷ്യലൈസ് ചെയ്തു. ഇനി നമുക്ക് സ്റ്റാക്കിൻ്റെ കേസിൽ അതിലൊരു ഓപ്പറേഷൻ കൊടുക്കാം. നമുക്ക് മെയിനായിട്ട് അറിയാം മെമ്മറിയിൽ നമുക്ക് ഒരു ഡാറ്റ റീഡ് ചെയ്യുകയും വേണം, ഒരു ഡാറ്റ റൈറ്റ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ആ ഒരു ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ റൈറ്റ് ചെയ്യാന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ബോൾ കൊണ്ടുപോയി ഇടുമ്പോൾ അവിടെ ആക്ച്വലി ആ മെമ്മറിയിൽ റൈറ്റ് ചെയ്യുകയാണ്. കൊണ്ടുപോയി ഇടുക എന്ന് ഉദ്ദേശിച്ചത് റൈറ്റ് ചെയ്യുകയാണ്. റീഡ് ചെയ്യാന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയിട്ട് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റാക്കിൻ്റെ കേസിൽ 8085 മൈക്രോ പ്രോസസ്സറിന് 2 ഇൻസ്ട്രക്ഷൻസാണ് ഉള്ളത്. അതാണ് മെയിനായിട്ട് പുഷ് ഇൻസ്ട്രക്ഷനും പോപ്പ് ഇൻസ്ട്രക്ഷനും. അപ്പോൾ നെക്സ്റ്റ് നമ്മളിപ്പോൾ ഈ കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. പുഷ് എന്ന് ഉദ്ദേശിച്ചത് ഡാറ്റ ഇടുക എന്നുള്ളതാണ്, അതേപോലെ പോപ്പ് എന്ന് ഉദ്ദേശിച്ചത് റീഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നമ്മുടെ പോയിൻ്റർ എന്ന് പറയുന്നത് ടോപ്പ് ഓഫ് ദ സ്റ്റാക്കിലായിരിക്കും പോയിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എവിടെയാണോ നമ്മുടെ അഡ്രസ് ലൊക്കേഷൻ അതിൻ്റെ ടോപ്പിലായിരിക്കും ഈ സ്റ്റാക്ക് പോയിൻ്റർ എന്നാണ് ഈ ടെമ്പററി റിസൾട്ട് സ്റ്റോർ ചെയ്യുന്ന അവിടെ കൊണ്ടുപോയിട്ട് പോയിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഞാൻ വേറൊരു ഇൻസ്ട്രക്ഷൻ എടുക്കാം, ഇത് പറഞ്ഞുതരാം. പുഷും പോപ്പും ആണ് നമ്മുടെ 2 ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് പുഷ് B, പോപ്പ് D ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബി എന്ന് പറയുമ്പോൾ ആക്ച്വലി അത് ഇൻഡിവിജ്വലി നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അതൊരു ജനറൽ പർപ്പസ് രജിസ്റ്റേഴ്സാണ്. പക്ഷേ ഈ ബീൻ്റെ കൂടെ ആരുണ്ട് ശരിക്കും? ബി ഇൻഡിവിജ്വലി നിൽക്കുമ്പോൾ അതൊരു 8-bit അഡ്രസ്സാണ്. പക്ഷേ ഈ പുഷ് പോപ്പിൻ്റെ കൂടെയാണ് നിങ്ങളൊരു രജിസ്റ്റർ ജനറൽ പർപ്പസ് രജിസ്റ്റേഴ്സായ B, C, D, E, H, L എഴുതുന്നെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബീൻ്റെ കോമ്പിനേഷൻ്റെ കൂടെ ആരുണ്ട്? C ആണ്. അതുപോലെ എന്താണ് ഡീൻ്റെ കൂടെ ആരാളുള്ളത്? ഇ ആണ്. അതേപോലെ എന്താണ് B, C, D, എച്ചിൻ്റെ കൂടെ ആരാണുള്ളത്? L. അപ്പോൾ ഈ ഒരു പെയറിങ് 3 types ഓഫ് പെയറിങ് കോമ്പിനേഷനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇറ്റ് വിൽ ഗോസ് ഫോർ എ 16-bit അഡ്രസ് ലൊക്കേഷൻസിലേക്കായിരിക്കും അത് ആക്ട് ചെയ്യുന്നുണ്ടാവും. നമ്മൾ പറഞ്ഞു പെയറിങ് നടക്കുമ്പോൾ 16-bit ആയിട്ടാണ് അത് ആ രജിസ്റ്റർ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ആ ഓപ്പറേഷനിൽ നമ്മൾ പുഷ് BC അല്ലെങ്കിൽ പോപ്പ് DE അല്ലെങ്കിൽ പുഷ് HL എന്ന് പറഞ്ഞിട്ട് എഴുതില്ല. എന്താണ് അത്? അണ്ടർസ്റ്റുഡ് ആണ്. പുഷ് പോപ്പ് എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷനാണ് നമ്മൾ ജസ്റ്റ് അതിൻ്റെ പുഷ് B ആ ഫസ്റ്റ് ടേം മാത്രം വെച്ചിട്ട് റെപ്രസെൻ്റ് ചെയ്യുക. അത് അണ്ടർസ്റ്റുഡ് ആണ്. ഇറ്റ്സ് എ 16-bit രജിസ്റ്റർ ആണെന്നുള്ളത് അണ്ടർസ്റ്റുഡ് ആണ്. അപ്പോൾ ഇവിടെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പുഷ് B ഉദ്ദേശിച്ചത് പുഷ് BC ആണ്. രണ്ട് 16-bit രജിസ്റ്ററാണ്. അതുപോലെ പോപ്പ് D എന്ന് ഉദ്ദേശിച്ച് ഇറ്റ്സ് എ 16-bit രജിസ്റ്ററാണ്. അതായത് ഡിയും അതിൽ ആക്സ് ചെയ്യും, അതേപോലെ എന്താണ് ഈ രജിസ്റ്ററും അവിടെ ആക്സ് ചെയ്യും. പുഷ് B ആണെങ്കിൽ പുഷ് B രജിസ്റ്ററും ആക്സസ് ചെയ്യും, അതേപോലെ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന പെയർ C രജിസ്റ്ററാണ്. ഒരിക്കലും Bയും Dയും തമ്മിലാവില്ല, അല്ലെങ്കിൽ Bയും Hയും തമ്മിലാവില്ല, Bയും Lയും തമ്മിലാവില്ല. അതുകൊണ്ടാണ് ആ പെയറിങ് എന്ന് പറയുന്നത് ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നിങ്ങൾ ഇതാണ് നമ്മുടെ മെമ്മറി ലൊക്കേഷൻ എന്നാണ്. ഇതാണ് മെമ്മറി ലൊക്കേഷൻ. നമ്മൾ പറഞ്ഞു ടോപ്പ് ടു ബോട്ടം വരുമ്പം എന്താണ് അതിൻ്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. 000 ടു ലാസ്റ്റ് നോക്കിയ ബോട്ടം ഓഫ് ദ സ്റ്റാക്ക് എന്ന് പറയുന്നത് FFF ആണ്. അപ്പോൾ ജസ്റ്റ് അസ്യൂം ചെയ്യുക, ഇവിടെ ഈ സ്റ്റാക്കിൻ്റെ കേസിൽ 2 കാര്യങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ കയ്യിൽ രജിസ്റ്റേഴ്സ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ മെമ്മറിയും ഉണ്ട്. അപ്പോൾ ഈ രജിസ്റ്ററിനാണ് മെമ്മറിയിലേക്ക് നമ്മൾ ഒന്ന് കൊണ്ടുപോയി ഇടുമ്പോൾ അതിനെ നമ്മൾ റൈറ്റ് എന്ന് പറയും. ആ മെമ്മറിയിൽ നിന്ന് നമ്മുടെ രജിസ്റ്ററിലേക്ക് എടുക്കുമ്പോൾ അല്ലെങ്കിൽ റിട്രീവ് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ എന്ത് പറയും? റീഡ് ചെയ്യുക എന്ന് പറയും. അപ്പോൾ ഈ BC എന്ന് ഉദ്ദേശിച്ചത് രജിസ്റ്റേഴ്സാണ്, ശ്രദ്ധിക്കണം. പുഷ് B എന്ന് ഉദ്ദേശിച്ചത് C രജിസ്റ്റർ അണ്ടർസ്റ്റുഡ് ആണ്. ഇറ്റ്സ് എ 16-bit രജിസ്റ്റർ. അല്ലാതെ പുഷ് BC എന്ന് നമ്മൾ എഴുതില്ല. അതേപോലെ പോപ്പ് D എന്നാണ് ഉദ്ദേശിച്ചെങ്കിൽ ഇത് അണ്ടർസ്റ്റുഡ് ആണ്. പോപ്പ് DE
ഇ ആണത്, അതായത് 16 ബിറ്റ് രജിസ്റ്റർ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന രജിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ പുഷ് ബി ആണ്. നമുക്കറിയാം സി അവിടെ അണ്ടർസ്റ്റുഡ് ആണ്, കാരണം ആ പെയറിങ് മാത്രമേ 16 ബിറ്റ് പെർഫോമൻസ് തരുള്ളൂ. അപ്പോൾ ജസ്റ്റ് അസ്യൂം ചെയ്യാം നിങ്ങൾ ബി സി എന്ന് പറയുന്ന അവിടെ ബി എന്ന് പറയുന്ന രജിസ്റ്ററിൽ 12 എന്ന് പറയുന്ന ഒരു ഡാറ്റ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സി എന്ന് പറയുന്ന രജിസ്റ്ററിൽ F3 എന്ന് പറയുന്ന ഒരു ഡാറ്റയും സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. രണ്ടും സെപ്പറേറ്റ് 8 ബിറ്റ് മൊത്തം 16 ബിറ്റ് ആയി ആ ഡാറ്റ എന്ന് പറയുന്നത്. അത് ബി രജിസ്റ്ററിൻ്റെ കണ്ടൻ്റ് ആണ് 12 എന്ന് പറയുന്നത്, സി രജിസ്റ്ററിൻ്റെ കണ്ടൻ്റ് ആണ് F3 എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ് പ്രോഗ്രാമിൽ പുഷ് ബി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ബി എന്ന് ഉദ്ദേശിച്ച് ബിയും സിയും അടക്കമാണ്. അപ്പോൾ ഈ 16 ബിറ്റ് ബി സി എന്ന് പറയുന്ന 16 ബിറ്റ് രജിസ്റ്ററിലുള്ള കണ്ടൻറ്റിനെ കൊണ്ടുപോയിട്ട് നമ്മളോട് പറയുകയാണ് അവർ മെമ്മറിയിൽ കൊണ്ടുപോയി ഇടണമെന്ന് പറയുകയാണ്. അപ്പോൾ അത് ചെയ്യാൻ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു ഈ സ്റ്റാക്ക് പോയിൻ്റർ എപ്പോഴെന്നാണ് ആ സ്റ്റാക്കിൻ്റെ ടോപ്പിലായിരിക്കും പോയിൻ്റ്, അവിടെ ആയിരിക്കും പിൻ ചെയ്ത് വെച്ച പോലെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു പുഷ് ഓപ്പറേഷൻ കൊടുക്കുകയാണെങ്കിൽ ആദ്യം തന്നെ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ആ ഉള്ളത് ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞ എക്സാമ്പിളാണെങ്കിൽ FFFന് അങ്ങോട്ടേക്കാണ് ഈ സ്റ്റാക്ക് പോയിൻ്റർ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. അതായത് അതിൻ്റെ മാക്സിമം എന്ന് പറയുക ടോപ്പ് എന്ന് ഉദ്ദേശിച്ച് FF അല്ലേ വലുത്, FFFE ആണോ വലുത്, FFF ആണോ വലുത്, FFF ആണ് വലുത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ടോപ്പ് ഓഫ് ദ സ്റ്റാക്ക് എന്ന് പറയുന്നത്, അതാണ് അങ്ങോട്ടേക്കാണ് പോയിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ എപ്പോഴാണോ ഒരു പുഷ് ബി എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻ ഇവിടെ കൊടുക്കുന്നത് ആ സമയത്ത് എന്താണ് സംഭവിക്കുക? ഇത് ഒരു കൗണ്ട് ഒരു സ്റ്റെപ്പ് എന്നാണ് ഡിക്രിമെൻ്റ് ചെയ്തിട്ടാണ് വരിക. ഡിക്രിമെൻ്റ് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത് ഒന്ന് ഒരു അഡ്രസ് ലൊക്കേഷൻ വാല്യൂ കുറഞ്ഞിട്ടായിരിക്കും വരിക. അതാണ് നമ്മൾ ഡിക്രിമെൻറ്റ് SP എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റാക്ക് പോയിൻ്റർ പോയിൻ്റ് ചെയ്തിരിക്കുന്നത് FFFലേക്കാണ്. അതിൽ നിന്ന് ആ സ്റ്റാക്ക് പോയിൻ്റർ നമ്മൾ ഡിക്രിമെൻ്റ് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത് അതെത്തുക ഇറ്റ്സ് വിൽ ബി FFFEയിലേക്കായിരിക്കും എത്തുക. അപ്പോൾ ഇവർ പുഷ് ബി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുഷ് ബി ചെയ്യുമ്പോൾ ഈ ഡാറ്റ 12ഉം F3യും ആണ്. അതായത് ബിയിൽ ഹൈ ഓർഡർ ആയിട്ടും സി എന്ന് പറയുന്നത് ലോവർ ഓർഡർ ആയിട്ടുമാണ് കിടക്കുന്നത്. അത് ഹൈ ഓർഡർ ഡാറ്റയും അല്ല ഹൈ ഓർഡർ അഡ്രസ്സിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡാറ്റ, ലോവർ ഓർഡർ അഡ്രസ്സിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡാറ്റ. അപ്പോൾ 12 ഉദ്ദേശിച്ചത് ഹയർ ഓർഡർ ആണ്, അതേപോലെ സി എന്ന് ഉദ്ദേശിച്ചത് ലോവർ ഓർഡർ ആണ് വരുന്നത്. അപ്പോൾ ഈ FFF എന്ന് പറയുന്ന അങ്ങോട്ടേക്ക് പോയിന്റ് ചെയ്തു, അത് ഡിക്രിമെൻറ്റ് ചെയ്തു സ്റ്റാക്ക് പോയിൻ്റർ വെച്ചിട്ട്. ഡിക്രിമെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത് FFFE ആണ്. ആ സമയത്ത് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ ബി രജിസ്റ്ററിലുള്ള ഹയർ ഓർഡർ വാല്യൂ, അതായത് ഹയർ ഓർഡർ കണ്ടൻറ്റ് ഏതാണ്? 12 ആണ്. ആ 12 എന്ത് പറ്റും? എങ്ങോട്ട് പോയി കിടക്കും? ഈ FFFE എന്ന് പറയുന്ന അവിടെ ആ മെമ്മറിയിൽ പോയിട്ട് റൈറ്റ് ചെയ്യപ്പെടും. ആ വാല്യൂ രജിസ്റ്ററിൽ നിന്ന് മെമ്മറിയിലേക്ക് 12 എന്ന് പറയുന്ന ആ വാല്യൂ സ്റ്റോർ ചെയ്യപ്പെടും. നെക്സ്റ്റ് കഴിഞ്ഞോ? ഇല്ല. കാരണം ഈ ഒരു BC എന്ന് പറയുന്ന രജിസ്റ്റർ 16 ബിറ്റ് ആണ്. അതിന് ഹൈ ഓർഡറും ഉണ്ട്, അതുപോലെ ലോ ഓർഡറും ഉണ്ട്. ഇപ്പം നമ്മൾ ഹൈ ഓർഡർ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് എന്തുണ്ട്? ലോവർ ഓർഡർ ഡാറ്റാസും അല്ലെങ്കിൽ കണ്ടൻറ്റും കൂടി ഉണ്ട്. ഇപ്പം എന്താ സംഭവിക്കും? ഇനി നമ്മൾ എന്താണ് ഒരിക്കലും കൂടി ഡിക്രിമെൻറ്റ് ചെയ്യുക. ഡിക്രിമെൻറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ വീണ്ടും ഇപ്പോൾ ഉള്ള ലൊക്കേഷൻ 12 വെച്ചിരിക്കുന്ന FFFE എന്ന് പറയുന്ന ലൊക്കേഷനിലാണ്. ഇനി എന്ത് സംഭവിക്കും? ഡിക്രിമെൻറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് കുറഞ്ഞു ഒരു സ്റ്റെപ്പ് കുറഞ്ഞിട്ട് വരും. അതായത് FFFD ആയിരിക്കും ഇപ്പോൾ സ്റ്റാക്ക് പോയിൻ്റർ എന്താണ് പോയിൻ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റാക്ക് പോയിൻ്റർ ഇപ്പോൾ FFFD എന്ന് പറഞ്ഞിടത്തേക്കായിരിക്കും പോയിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി എന്ത് സംഭവിക്കണം? നമുക്കിപ്പോൾ 12 മാത്രമേ നമ്മൾ ഇതിലേക്ക് റീഡ് ചെയ്തിട്ടുള്ളൂ. ഇനി ആരെയും കൂടി റീഡ് ചെയ്തെടുക്കണം. ഈ F3 എന്ന് പറയുന്നതായിരിക്കും നെക്സ്റ്റ്, അതായത് നമ്മുടെ ലോവർ ഓർഡർ വാല്യൂ ആയിരിക്കും നെക്സ്റ്റ് ഇതിലേക്ക് റീഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതും കൂടി എന്താണ് FFFDയിലേക്ക് പോകും. ഇതാണ് പുഷ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. പുഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എവിടെയൊക്കെയാണോ സ്റ്റാക്ക് പോയിൻ്റർ പോയിൻ്റ് ചെയ്തിരിക്കുന്നത് അതിൽ നിന്ന് 1 സ്റ്റെപ്പ് ഡിക്രിമെൻ്റ് ആയിട്ടായിരിക്കും ലൊക്കേഷൻ കാണിക്കുക. ആ ലൊക്കേഷനിലേക്ക് അല്ലെങ്കിൽ ആ അഡ്രസ് ലൊക്കേഷനിലേക്ക് ആദ്യം പോകുന്നത് നമ്മുടെ 16 ബിറ്റ് രജിസ്റ്ററിലുള്ള ലോവർ ഓർഡറാണ്, ഹയർ ഓർഡറാണ്. ഹയർ ഓർഡർ എന്ന് ഇവിടെ ഉദ്ദേശിച്ചത് ബി രജിസ്റ്ററിലുള്ള 12 എന്ന് പറയുന്ന ഡാറ്റയാണ് ആദ്യം പോവുക. നെക്സ്റ്റ് വീണ്ടും ഈ സ്റ്റാക്ക് പോയിൻ്റർ എന്ത് ചെയ്യും? അടുത്ത ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് എക്സിക്യൂട്ട് ചെയ്യേണ്ട നെക്സ്റ്റ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഈ ലോവർ ഓർഡറിൻ്റെ വാല്യൂ ആണ്. അതിന് വേണ്ടിയിട്ട് വീണ്ടും എന്ത് ചെയ്യും? ഈ രജിസ്റ്റർ എന്ന് പറയുന്നത് ഡിക്രിമെൻറ്റ് ചെയ്യും. അപ്പോൾ F3 എന്ന് പറയുന്ന വാല്യൂ അടുത്ത അഡ്രസ് ലൊക്കേഷൻസ് ഡിക്രിമെൻറ്റ് ചെയ്ത അടുത്ത അഡ്രസ് ലൊക്കേഷനാണ് FFFDയിലേക്ക് പോയി കിടക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പുഷിൻ്റെ ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഇതേപോലെ പോപ്പ് എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കുക. നമ്മൾ ബാസ്ക്കറ്റിൽ ബോൾ ഇട്ടു, ബോൾ ഇപ്പോൾ
എടുക്കുമ്പോൾ എന്താ സംഭവിക്കുക, ഇവിടുത്തെ പോലെയുള്ള എക്സാമ്പിൾ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്, പക്ഷേ രജിസ്റ്റർ മാറ്റിയെന്നേ ഉള്ളൂ. വേറൊരു കാര്യം, നിങ്ങൾ ഒരേ പ്രോഗ്രാമിൽ എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് അസൈൻ ചെയ്തിട്ട് ഒരേ രജിസ്റ്റർ കൊടുക്കരുത്. ഇപ്പോൾ പുഷും പോപ്പും ഒരേ സമയത്ത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും പുഷ് ബി അല്ലെങ്കിൽ പോപ്പ് ബി എന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുക്കരുത്. വേറൊരു രജിസ്റ്ററിലേക്ക് അസൈൻ ചെയ്യുന്ന രീതിയിൽ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പ്രശ്നമില്ല. അതായത് പ്രോഗ്രാം ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് എക്സാമ്പിളായിട്ട് എടുത്തോന്നേ ഉള്ളൂ. അപ്പോൾ പോപ്പിംഗ് എന്ന് ഉദ്ദേശിച്ചത് വി ഹാവ് ടു റിട്രീവ് ദ ഡാറ്റ ഫ്രം ദ മെമ്മറി. അപ്പോൾ നമ്മളിപ്പോൾ അതിൽ കൊണ്ടുപോയി ഇട്ടെടുത്തുന്നതിന് എടുക്കാൻ വേണ്ട, എടുക്കുന്നതിന് നമ്മൾ പറയുന്നത് പോപ്പ് ചെയ്യുക. നിങ്ങളിപ്പോൾ ലോഡ് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത് എന്താണ്, ഡൗൺലോഡ് ചെയ്യുമ്പോഴൊക്കെ പോപ്പിംഗ് ഓപ്പറേഷനാണ് നടക്കുന്നത്. അതുപോലെ സ്റ്റോർ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത് എന്താണ്, ആക്ച്വലി പുഷ് ഓപ്പറേഷനാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങൾ ഈ ആദ്യത്തെ പുഷ് പറഞ്ഞതിൻ്റെ നേരെ റിവേഴ്സ് ആലോചിച്ച് നോക്കിയേ. ഇവിടെ ആദ്യം നമ്മൾ മെമ്മറിയിൽ കൊണ്ടുപോയിട്ടത് 12 ആയിരുന്നു കണ്ടൻറ്റ്, ബി രജിസ്റ്ററിൻ്റെ കണ്ടൻറ്റ് 12 ആയിരുന്നു. നെക്സ്റ്റ് ആണ് ലോവർ ഓർഡർ ഇട്ടത്, അതായത് F3 സി രജിസ്റ്ററിൻ്റെ കണ്ടൻറ്റ്. അതേപോലെ ഇവിടെ F2ഉം 12ഉം കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുക എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ 8085 എന്ന് പറയുന്ന രജിസ്റ്റർ എപ്പോഴും നമുക്കറിയാം ഇറ്റ്സ് പോയിൻ്റ് ടു ടോപ്പ് ഓഫ് ദ സ്റ്റാക്കിൻ്റെ ടോപ്പിലേക്കായിരിക്കും പോയിൻ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് ആദ്യം തന്നെ ഈ വാല്യൂ എടുക്കുമ്പോൾ ഇതിലേക്ക് ആദ്യം ലാസ്റ്റ് പോയത് ഏതായിരുന്നു, 12 ആണോ F3 ആണോ? F3 ആണ് FFFD എന്ന് പറയുന്ന ലൊക്കേഷനിലേക്ക് ലാസ്റ്റ് പോയത്. അപ്പോൾ ആ ലാസ്റ്റ് പോയ F3നെ വേണം നമ്മൾ ആദ്യം എന്ത് ചെയ്യാൻ, റീഡ് ചെയ്തെടുക്കാൻ, അതായത് രജിസ്റ്ററിലേക്ക് മൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യുമ്പോഴെന്തായിരിക്കും, ഈ F3 ആണ് FFD എന്ന് ആദ്യം എന്ന് പറയുന്ന ലോവർ ഓർഡർ ആണല്ലോ, എന്ന് പറയുന്ന രജിസ്റ്ററിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്തു. നെക്സ്റ്റ് സ്റ്റെപ്പിൽ എന്താണ്, ഇതിന് നമ്മൾക്ക് ഇപ്പം ഡിയിലാണുള്ളത്, ഇതിനെ നമുക്ക് ഇൻക്രിമെൻറ്റ് ചെയ്യാണോ വരേണ്ടത്, ഡിക്രിമെൻറ്റ് ചെയ്യാണോ വേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. FFDന്ന് അടുത്ത ലൊക്കേഷൻ എന്ന് പറയുന്നത് ഏതാണ്, സ്റ്റാക്ക് പോയിൻ്റർ എങ്ങോട്ടേക്കായിരിക്കും പോയിൻ്റ് ചെയ്യേണ്ടത്? ഇപ്പം ഡിയിലാണുള്ളത്, പക്ഷെ നമ്മുടെ ഹയർ ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 12ലാണുള്ളത്. അതായത് നമുക്ക് ആ ഒരു അഡ്രസ് ലൊക്കേഷനിലേക്ക് എത്തണമെങ്കിൽ ഇറ്റ് ഷുഡ് ബി, ആ വാല്യൂ എന്ന് പറയുന്നത് ഇറ്റ് ഷുഡ് ബി ഇൻക്രിമെൻറ്റഡ് ബൈ 1. ഇനി അത് 1 ആയിട്ട് ഇൻക്രിമെൻറ്റ് ചെയ്യണം. അതായത് FFDന്ന് FFFEയിലേക്ക് ആ സ്റ്റാക്ക് പോയിൻ്റർ അതിനെ ഇൻക്രിമെൻറ്റ് ചെയ്തു, അല്ലെങ്കിൽ പോയിൻ്റ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ FFFEയിലുള്ളത് വാല്യൂ എന്ന് പറയുന്നത് 12 ആണ്, ദാറ്റ്സ് എ ഹയർ ഓർഡർ വാല്യൂ ആണ്. ആ 12 ആണ് നെക്സ്റ്റ് ഡി രജിസ്റ്ററിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ലാസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട്. ലാസ്റ്റ് ഇൻ ആയത് ഇവിടെ F3 ആയിരുന്നു, അതുകൊണ്ടാണ് F3 എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ഔട്ടാക്കി എടുത്തത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, പുഷിലാണെങ്കിൽ ഇറ്റ് ഷുഡ് ബി ഡിക്രിമെൻറ്റഡ് ബൈ 1 ആയിരിക്കും വരിക, പോപ്പിലാണെങ്കിൽ ഇറ്റ് ഷുഡ് ബി ഇൻക്രിമെൻറ്റഡ് ബൈ 1, സ്റ്റാക്ക് പോയിൻ്റർ ഇൻക്രിമെൻറ്റ് ചെയ്തിട്ടായിരിക്കും വരിക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കേസ്. കണ്ടില്ലേ, ലാസ്റ്റ് ഇൻ ആയത് ഒരു ബാസ്ക്കറ്റാണ് നിങ്ങൾ വിചാരിക്കുക, കുറേ ബോളോ എന്തെങ്കിലും ഇട്ടതായിട്ട് വിചാരിക്കുക. അപ്പോൾ എടുക്കുമ്പോഴെന്ത് സംഭവിക്കും, മുകളിലുള്ളത് വേണം നമ്മൾ ആദ്യം എടുത്തിട്ട് പോകാൻ. അതിനാണ് LIFO കൺസെപ്റ്റ് എന്ന് പറയുന്നത്, ലാസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട്. ഒരുപാട് കേസിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ പ്രോഗ്രാംസൊക്കെ ഒന്ന് ഓർത്തിരിക്കാം. ഇനി നമ്മൾ വേറൊരു എക്സാമ്പിൾ ഇതേപോലെ തന്നെ കൺസെപ്റ്റ് ഇതിന് വേറൊരു എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം. പോപ്പ് H ആണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ പോപ്പ് ബി എടുത്തു, പോപ്പ് H എടുത്തതാണെങ്കിൽ എന്താ സംഭവിക്കുക, ഞാനിപ്പം HL ഇതല്ല നമ്മൾ രജിസ്റ്റർ, അവിടെ 42 F2 ആണുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹയർ ഓർഡർ ആയിരിക്കും മെമ്മറിയിലേക്ക് ആദ്യം പോവുക. അപ്പോൾ അതിന് അസൈൻ ചെയ്തിരിക്കുന്നത് സ്റ്റാക്ക് പോയിൻ്റർ ഇപ്പോൾ 2099. നമ്മൾ പറഞ്ഞു സ്റ്റാക്ക് പോയിൻ്റർ എപ്പോഴും ടോപ്പ് ഓഫ് ദ മെമ്മറിയിലേക്കായിരിക്കും പോയിൻ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് 2099ലേക്കാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു 2099ലാണെങ്കിൽ ഇറ്റ് ഷുഡ് ബി ഡിക്രിമെൻറ്റഡ് ബൈ 1, ഇൻക്രിമെൻറ്റഡ് ബൈ 1 എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വാല്യൂ വരുമ്പോഴെന്ത് സംഭവിക്കും, ഇവിടുത്തെ കേസ് എന്ന് പറയുന്നത് ഇതിന് 2098ലേക്കായിരിക്കും, സോറി പോപ്പല്ലേ പുഷാണ്, 2097ലേക്കായിരിക്കും നമ്മൾ ഇതിന് പുഷ് എച്ചിൻ്റെ കേസിലാണെങ്കിൽ വരുന്നത് 2097ലാണ് ഇവിടെ സ്റ്റാക്ക് പോയിൻ്റർ പോയിൻ്റ് ചെയ്തിരിക്കുന്നത്. ഈ വാല്യൂ എന്ന് പറയുന്നത് 42ഉം F2 ആണ് ലോവർ ഓർഡർ, H എന്ന് ഉദ്ദേശിച്ച് ഹയർ ഓർഡർ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണെങ്കിൽ എന്തായിരിക്കും, 2097ലാണ് നമ്മുടെ ഇപ്പോൾ സ്റ്റാക്ക് പോയിൻ്റർ പോയിൻ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇതാ വാല്യൂ ഷുഡ് ബി ഡിക്രിമെൻ്റ് ചെയ്തിട്ടായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ 2097 ആണെങ്കിൽ ഇവിടെ നമുക്ക് ഡിക്രിമെൻ്റ് ചെയ്തിട്ട് അടുത്ത വാല്യൂ എന്ന് പറയുന്നത് 42 ആയിരിക്കും വരുന്നത്, 40ലേക്ക് പോകും. നെക്സ്റ്റ് വാല്യൂ എന്ന് പറയുന്നതായിരിക്കും F2ലേക്ക്, F2 എന്ന് പറയുന്നത് 2097ലേക്കായിരിക്കും മൂവ് ചെയ്ത് പോകുന്നത്. എന്നല്ലേ ടോപ്പ് ഓഫ് ദ സ്റ്റാക്ക് ഇത് പോയിൻ്റ് ചെയ്ത് 2097, ഒരു എക്സാമ്പിൾ അവിടെ വെച്ചു എന്ന് മാത്രം, നേരത്തേലിന് പകരം ഒരു എക്സാമ്പിൾ അവിടെ വെച്ചു. നെക്സ്റ്റ് കേസിൽ എന്ന് പറയുന്നത് പോപ്പിൻ്റെ കേസിൽ എന്തായിരിക്കും വരുന്നത്,
ഇതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. പോപ്പിൻ്റെ കേസിൽ നമ്മളിപ്പം ഓൾറെഡി ഇവിടെ 42 അല്ലെങ്കിൽ F2 എന്ന് പറയുന്ന വാല്യൂ ഇവിടെ വെച്ച് കഴിഞ്ഞു. അതിനെ എന്ത് ചെയ്യണം? റിട്രീവ് ചെയ്തെടുക്കണം. അപ്പോഴെന്ത് സംഭവിക്കും? അതിൻ്റെ ഈ 2097 ആണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് ലൊക്കേഷൻ പറയുന്നത്. പക്ഷേ ഇത് ലാസ്റ്റ് റിസൾട്ട് കാണിച്ചിരിക്കുന്നത് 2099 ആണ് പോയിൻ്റ് ചെയ്തിരിക്കുന്നത്, സ്റ്റാക്ക് പോയിൻ്റർ. അപ്പോൾ അതിവിടെ നമ്മളൊന്ന് റെപ്രസെൻ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എടുക്കേണ്ടത് ആദ്യം ഏതായിരിക്കും? ലാസ്റ്റ് പോയിരിക്കുന്നത് അവിടെ ഏതാണ്? ഡാറ്റ ലാസ്റ്റ് പോയിരിക്കുന്നത് ഏതാണ്? ലോവർ ബൈറ്റിൽ ലോവർ അഡ്രസ്സാണ് ആദ്യം പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് ഏതായിരിക്കണം? ലോവറിലുള്ള വാല്യൂ, അതായത് F2 ആയിരിക്കണം ആദ്യം മെമ്മറിയിൽ നിന്ന് നമ്മുടെ രജിസ്റ്ററിലേക്ക് പോകേണ്ടത്. നെക്സ്റ്റ് സ്റ്റെപ്പിൽ മാത്രമേ 42 എന്ന് പറയുന്ന നമ്മുടെ ഹയർ ഓർഡറിലുള്ള ഡാറ്റ എങ്ങോട്ടേക്ക് മൂവ് ഉള്ളൂ? രജിസ്റ്ററിലേക്ക് മൂവ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പുഷ് പോപ്പ് ഇൻസ്ട്രക്ഷൻ, സ്റ്റാക്ക് പോയിൻ്റർ, പ്രോഗ്രാം കൗണ്ടർ, ഇതൊന്ന് വായിച്ചു നോക്കാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇതോടുകൂടി നമ്മുടെ രജിസ്റ്റേഴ്സ്, ഇപ്പോഴും നമ്മൾ ഇൻറ്റേർണൽ ആർക്കിടെക്ചറിൻ്റെ ALU രജിസ്റ്റേഴ്സിൻ്റെ ആ സെക്ഷൻ കഴിഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് എടുക്കാനുള്ളത് ടൈമിംഗ് ആൻഡ് കൺട്രോൾ യൂണിറ്റ് ആണ്. വി ക്യാൻ ടേക്ക് നെക്സ്റ്റ് ക്ലാസ്. ഓക്കെ, താങ്ക് യു.